ഹലോ, ഞാൻ എൻ്റെ ഹെയറിലൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നു. എൻ്റെ ഹെയർ ഭയങ്കര കേളി ഹെയറാണ്. ഭയങ്കര എന്താ പറയുക, പെട്ടെന്ന് ജട പിടിക്കുക, പെട്ടെന്ന് കെട്ടുപണയുക, അങ്ങനെയൊക്കെ ആയിരുന്നു. മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് വിഷമമായിരുന്നു എനിക്ക്. ആസ് എ വർക്കിംഗ് വുമൺ എന്നുള്ള രീതിയിൽ എനിക്ക് എൻ്റെ മുടി എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഭയങ്കര ടഫായതുകൊണ്ട് തന്നെ ഒന്ന് കെരാറ്റിൻ ചെയ്യണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ തലശ്ശേരിയിൽ ബാസിൽ പോയി എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു, അയ്യോ നല്ലൊരു മുടിയാണ്. എനിക്ക് എൻ്റെ മുടി ഇഷ്ടമാണ് കേട്ടോ, കേളി ഹെയർ ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ കൂടെ ഒരു ചേഞ്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പം എന്നുള്ള രീതിക്ക് കെരാറ്റിൻ ചെയ്തതാണ്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു, ഹെയർ പാർലറിൽ കൊണ്ടുപോയി തല വെച്ച് കഴിഞ്ഞാൽ മുടി ആകെ പോയി പോകും, നിങ്ങളുടെ മുടി ഉണ്ടായിരുന്ന ഭംഗി കൂടെ നഷ്ടപ്പെടും എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. എന്നാൽ ഇന്ന് 8-9 മാസം കഴിഞ്ഞു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട്. ഇന്ന് എൻ്റെ മുടി പഴയ പോലെ ആവുകയും ചെയ്തു. യാതൊരു മുടി കൊഴിച്ചലോ അല്ലെങ്കിൽ മുടിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല ബാസിലെ അവരുടെ സർവീസ് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര കംഫർട്ടബിളാണ്, അഫോർഡബിൾ പ്രൈസ് ആയിരുന്നു. എല്ലാം കൊണ്ടും ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയിട്ടൊരു റിവ്യൂ ഇടുന്നതെന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനാണ്.